ആശുപത്രിയിൽ പോയതാണല്ലോ എവിടെ പോയതാണെങ്കിലും തിന്നാൻ എന്തെങ്കിലും കിട്ടണമെന്ന് എനിക്ക് വലിയ സന്തോഷമാണ്. ഷേക്ക് കുടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു യെസ് പോവാം. അങ്ങനെ ഷേക്ക് ഓർഡർ ചെയ്തു കേട്ടോ. പക്ഷേ ആദ്യം ഞാൻ ഫ്രൂട്ട് സലാഡ് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ ഷേക്കിലേക്ക് തിരിഞ്ഞത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ കറുമുറ സാധനങ്ങൾ തിന്നാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതിനകത്താണെങ്കിൽ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളത് ഞാൻ വാരി പെറുക്കുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചത് വേണമെന്ന്. ഞാൻ പറഞ്ഞാൽ കറുകുരു സാധനങ്ങൾ മാത്രം മതിയെന്ന്. അപ്പോൾ പറഞ്ഞു തരില്ല ഞാൻ തിന്നുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നീ തിന്നോടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഞാൻ തിന്നണ വീഡിയോ ഒക്കെ എടുത്തു തന്നു കേട്ടോ. ആളാണെങ്കിൽ അതിന് മുമ്പ് തന്നെ ഒരു പപ്സും പിന്നെ എന്തോ സാധനം കൂടി ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആൾക്കങ്ങനെ വേഗം തിന്നണമെന്ന് തോന്നിയില്ല. പിന്നെ ഞാൻ ഈ പലഹാരങ്ങൾ മൊത്തം കണ്ടപ്പോൾ എനിക്ക് എല്ലാം മേടിക്കുന്നു തോന്നി. പിന്നെ അതേ കുറച്ച് നട്ട്സ് സാധനങ്ങളൊക്കെ ആൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ നെല്ലിക്ക ഉണക്കി വെച്ചേക്കണ കണ്ടത്. ഞാനും കുറേ സാധനങ്ങൾ മേടിച്ചു. ഒരു ഷേക്ക് കുടിക്കാനായിട്ട് കയറിയതാണ്. എന്താ അല്ലേ.